ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും നമുക്ക് റിപ്ലൈ ഒന്നും തരാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒന്നും തന്നെ വയ്യായിരുന്നു. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നപ്പോഴും കേട്ടപ്പോഴൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അതിലൂടെ നമുക്ക് കാര്യം കൂടെ പറയാമെന്ന് വിചാരിച്ചു. കുറച്ച് പേരായാലും നമ്മളെ അന്വേഷിക്കുന്നതും തിരക്കുന്നതും ഒക്കെ ഉണ്ട്. എന്തായി വിവരമെന്ന് അറിയാൻ, കുട്ടികളുടെ കാര്യമൊക്കെ അറിയാനായിട്ട് തിരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു എല്ലാവർക്കും കൂടെ ഒന്ന് തരാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ പറയാമെന്നും കൂടെ വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസത്തെ കാര്യമായിട്ടോ ഇത്. അപ്പോൾ നമുക്ക് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്രെഡ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം ബ്രെഡും ഗ്രീൻ ബീൻസ് കറി വെക്കാനായിട്ടും പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കഴിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലെ ഗ്രീൻ ബീൻസ് കറി ആക്കാനായിട്ട് വിചാരിച്ചത്. അതുപോലെ തന്നെ വെളിയിൽ നിന്നും ഫുഡ് വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നേട്ടന് ഹോസ്പിറ്റലിൽ ചെല്ലേണ്ട ദിവസമാണ്. അപ്പോൾ നമുക്ക് കൊറോണ ആയതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇന്ന് ഏട്ടന് ബ്ലഡിൽ കൗണ്ടും കാര്യങ്ങളൊക്കെ കുറവുള്ളത് കൊണ്ട് ഇന്ന് ചെല്ലണം, അതുകൊണ്ട് ചെക്ക് ചെയ്യണം ബ്ലഡൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതുപോലെ വിളിച്ചൊക്കെ ചോദിച്ചപ്പം ആശ വർക്കറൊക്കെ പറഞ്ഞു പൊക്കോ സ്വന്തം വണ്ടി ഉണ്ടല്ലോ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വണ്ടിയിലും പോകാനുള്ളൊരവസ്ഥ അല്ലായിരുന്നു കേട്ടോ ഏട്ടനെ. പിന്നെ നമ്മുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് രാവിലെ ഏട്ടൻ പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആൾ രാവിലെ ഇങ്ങനെ കഴിക്കാനൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടും തലകറക്കമൊക്കെ ആട്ടോ. അപ്പം ആദ്യം കാലത്തെയൊക്കെ അപ്പുറേ ഉണ്ട്. അങ്ങനെ വലിയ ചൂടും പനിയും കാര്യങ്ങളും ഒന്നും അവർക്ക് വന്നില്ല കേട്ടോ. ജസ്റ്റ് വന്നപ്പോൾ നമ്മൾ മരുന്നൊക്കെ കൊടുത്തപ്പോൾ ചൂടൊക്കെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രാവിലത്തെ അവർക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ഞാനതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കും കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് തോന്നുന്നത് എന്തെങ്കിലും ചെയ്തിട്ട് പോയി കിടന്ന് പിന്നെ ഇച്ചിരി നേരം കിടന്ന് അങ്ങനെയൊക്കെ വന്നിട്ട് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചാൽ കഞ്ഞിയും ഒരു സാമ്പാറും കൂടെ ആക്കുവാണെങ്കിൽ സാമ്പാർ നമുക്ക് എടുത്ത് വെച്ചിട്ട് നാളത്തേക്കിനും എന്തെങ്കിലും കറിക്കൊക്കെ ആവും എന്ന് വിചാരിച്ചിട്ടാട്ടോ സാമ്പാറെല്ലാം ആക്കുന്നത്. ചോറും സാമ്പാറും ആക്കാം. അപ്പം ഇന്ന് മുട്ടയൊക്കെ പുഴുങ്ങുന്നത് വേണ്ട, ഉച്ചയ്ക്ക് ഇതിൻ്റെ കൂടെ വറുത്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറും സാമ്പാറൊക്കെ പെട്ടെന്ന് തന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒട്ടും നിൽക്കാനും ഒന്നും വയ്യാതായി കേട്ടോ. ദേഹമെല്ലാം ഭയങ്കര വേദനയും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വയ്യാതായി. പിന്നെ ഞാൻ ജസ്റ്റ് എല്ലാം കൂടെ അരിഞ്ഞിട്ട് കുക്കറിലോട്ടൊക്കെ ഇട്ട് എങ്ങനെയൊക്കെ ചോറും കറിയൊക്കെ ആക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ ഏട്ടന് നാരങ്ങ വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ എണീറ്റ് റെഡിയായി ഹോസ്പിറ്റലിലോട്ട് പോകാൻ കേട്ടോ. അങ്ങനെ ഏട്ടൻ അതെല്ലാം കൊടുത്ത് ഹോസ്പിറ്റലിലോട്ട് പോയി. ഞാൻ എന്നിട്ട് അവർക്കും ചോറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചോറെല്ലാം അമ്മമാർക്ക് രണ്ടുപേർക്കും കൂടെ മുട്ടയും കൂടെ പൊരിച്ചിട്ട് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ഏട്ടനെ നോക്കി ഒരുപാട് നേരം നിന്ന് കേട്ടോ. പക്ഷേ ഏട്ടനെ അവിടെ ട്രിപ്പിട്ടവർ കിടത്തിയിരുന്നു. ബ്ലഡിലെന്തോ വീണ്ടും എന്തോ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടനെ നോക്കി അങ്ങനെ നിന്നു. പിന്നെ ഏട്ടൻ അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ തന്നെ ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് പോയി അഡ്മിറ്റ് വല്ല ആയിക്കോ, ഇൻഫോർമേഷൻ പെട്ടെന്ന് പോക്കോ, ഒട്ടും വൈകിയല്ലോ, വീട്ടിലിരിക്കുന്ന റിസ്ക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും വിളിച്ചൊക്കെ പറഞ്ഞു. അവർ ഇവിടെ നമ്മുടെ അടുത്തുള്ളൊരു ഇതിൽ നമ്മളെ കൊണ്ടുവന്നു കേട്ടോ. രാത്രിയിൽ തന്നെ നമ്മളെ 4 പേരെയും കൊണ്ടുവന്നു. അപ്പോൾ ഇതേ നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയും ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി അടുത്ത ദിവസമൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ പറയെടുക്കുകയൊക്കെ ചെയ്യാം. വേറെ ഇപ്പോൾ പ്രശ്നവും കാര്യങ്ങളും ഇല്ല, കുറവായിട്ട് വരുന്നു, കുട്ടികൾക്കൊക്കെ കുറവായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.